It's your time now! Get set, go! ആലോചിക്കരുത്, ആലോചിക്കരുത്, എളുപ്പം. പോയി അനീഷ, ഗെയിം ഈസ് ഓവർ. യു ട്രൈഡ്. തിരിച്ചു വെക്കോളൂ, തിരിച്ചു വെക്കോളൂ. ഏതൊക്കെ സ്റ്റോൺ ആണ്, എവിടെയൊക്കെയാണ് ഫേക്ക് ആയിട്ടുള്ള സ്റ്റോൺ എന്നുള്ള കാര്യത്തിൽ ഒരു പിടുത്തമില്ല. അപ്പൊ നമ്മള് അത് അപ്പുറത്ത് എത്താൻ പറ്റുമോ, എത്തിക്കഴിഞ്ഞാൽ ടീമിന് പോയിന്റ് കിട്ടും, അവരത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രതീക്ഷയിലിറങ്ങി, പക്ഷെ ഒരു 4 സ്റ്റെപ്പ് കഴിഞ്ഞപ്പോ ഫേക്ക് സ്റ്റോൺ തന്നെ തട്ടി. ഞാന് ശരിക്കും ഭാഗ്യ പരീക്ഷണമായിരുന്നു, കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിലാണ് ചെയ്തത്. അല്ലാണ്ട് അവരുടെ ടാക്ടിക്സ് ഒന്നും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഇതല്ലായിരുന്നു. നമുക്കൊന്നും താഴോട്ട് നോക്കിയൊന്നും കാണത്തുമില്ല. അതില്ല, അതില്ല, ഒരെണ്ണം ചവിട്ടിട്ട് പോവാൻ നോക്കലില്ല. ചവിട്ടി അതി അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന പരിപാടിയില്ല. ടെസ്റ്റ് ചെയ്യാൻ തിരിച്ചോ, തിരിച്ചോ, ചാടിക്കൊള്ളത്തിന്. ഞാൻ പറഞ്ഞതാണ് ചെക്ക് ചെയ്തിരുന്നു. നിങ്ങൾ കാല് വെച്ച് കുത്തി നോക്കിയിട്ട് ഞങ്ങൾ പിള്ളേരെ കളിക്കാൻ പറ്റും. ഗെയിം ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത് നെഗറ്റീവ് പോയിന്റ്സ് ഉണ്ടായിരിക്കും. പറഞ്ഞേക്കാം, എല്ലാ ടീം മെമ്പേഴ്സിനോടും പറയാ, നെഗറ്റീവ് അടിക്കുക. ഞാൻ തരുന്ന കോയിൻ തിരിച്ചു പിടിച്ചു വാങ്ങി. ഞാൻ ചെയ്തത് ടൈമിനകത്ത് നമുക്ക് ഇന്ന ടൈമിനകത്ത് നമ്മൾ ഫിനിഷ് ചെയ്യണം. അപ്പൊ എനിക്ക് മുമ്പേ പോയ ആള് ഫിനിഷ് ചെയ്തോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം നമ്മളത് കാണുന്നില്ല, ആരും കാണുന്നില്ല ആരെന്താ ചെയ്യുന്നത്. അപ്പൊ അയാൾ ഫിനിഷ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഞാൻ ഉദ്ദേശിച്ചത് ഇന്ന സമയത്ത് കുറച്ച് സമയം എടുത്തിട്ടായാലും എനിക്കത് ഫിനിഷ് ചെയ്യാം എന്നുള്ളത് മാത്രമാണ്. അത് മാത്രമല്ല, എന്താ ആലോചന അറിയാമോ, ഒരു വരി കൂടെ അങ്ങ് ഓടിപ്പോ അപ്പുറത്തായിരിക്കും, ഒരിക്കലും ചെയ്യരുത്. മാത്രല്ല, അദ്ദേഹം ഒരു മിസ്റ്റേക്ക് ചെയ്തു, ഒരെണ്ണം സ്കിപ്പ് ചെയ്ത് ചാടി. അപ്പൊ ഒരിക്കലും നമുക്ക് ഫാസ്റ്റ് ആയിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പൊ ചിന്തിക്കണ്ട, തിരിച്ചു പോക്കോളൂ. അടുത്ത പാർട്ടിസിപ്പന്റ് റെഡി ആയിട്ട് എത്തിയിട്ടുണ്ട് കോച്ച്. അപ്പം സൂരജ്, കഴിഞ്ഞ കൗൺസിലുകളിൽ കാണിച്ച താങ്കളുടെ ശൗര്യം ഇപ്പോഴും ബാക്കിയുണ്ടോ? ബാക്കിയുണ്ട്, പക്ഷെ ശൗര്യം കൊണ്ട് ഇവിടെ കാര്യമില്ലെന്ന് തോന്നുന്നു. താങ്കളുടെ കൗൺസിലിലെ ശൗര്യം ഇവിടെ കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പറയാണ്. ക്ലോക്ക് റെഡി, ലൈഫ് ഡിപെൻഡ്സ് ഓൺ ഇറ്റ് എന്ന രീതിയിൽ നിങ്ങൾ അല്ലെങ്കിൽ ഒരു പട്ടി കടിക്കാനിട്ട് ഓടിക്കുന്ന പോലെ എത്രയും സ്പീഡിൽ അവിടെ എത്തുക. റെഡി ആണല്ലോ, ഉറപ്പ്. കോച്ച് ടൈം കൊടുത്തു. ആ മുൻപത്തെ ഒരു ഗെയിം കാണാതെ എല്ലാരും നമ്മളൊരു വേറെ സ്ഥലത്ത് തന്നെ മാറ്റി വെച്ചിരിക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വെച്ച സ്ട്രാറ്റജി ഒന്നും എനിക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ സ്പീഡിൽ അങ്ങോട്ട് പോവായിരുന്നു. നമ്മുടെ നെക്സ്റ്റ് കണ്ടസ്റ്റന്റ് റെഡിയാണ് ഓഷോ. ഓഷോ, ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇറ്റ്സ് എ ഗെയിം ഓഫ് സ്പീഡ്. എത്രയും സ്പീഡിൽ നിങ്ങൾ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ആ പ്ലാറ്റ്ഫോമിൽ എത്തുക എന്നുള്ളതാണ്. കുത്തി നോക്കിയിട്ട് കാലെടുത്ത് വെക്കാൻ പാടില്ല. ഫൗളാണ്. വാച്ച് റെഡി, ഓഷോ റെഡി അല്ലേ? സ്റ്റാർട്ട്.
വീട് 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 ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ മറ്റേ കണ്ടസ്റ്റന്റ് എടുത്ത് തോറ്റു കളയും. ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഈസിയായി വീടൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും വളരെ ടാക്ടിക്കലായി എന്തൊക്കെയോ കണ്ട് മനസ്സിലാക്കിയത് എന്തൊക്കെയോ കണ്ട് മനസ്സിലാക്കി മണക്കുന്നുണ്ട്. ഇല്ല ഓഷ പോകുന്നത് നമുക്കിനി വൈകിട്ട് കൗൺസിലിൽ കാണാം. ഓക്കെ ബൈ ബൈ. ഫ്ലവേഴ്സ് 9-ാം വാർഷിക നിറവിൽ